ഒരു ഫ്രിഡ്ജ് അല്ലെങ്കിൽ അലമാര പോലുള്ള ഒരു മെഷീനിൽ അത്യാവശ്യം വേണ്ട ഫുഡ് ഐറ്റംസ്, ചോക്ലേറ്റ്, വെള്ളം ഇവയൊക്കെ വച്ചിട്ടുണ്ടാവും. കോയിൻ ഇട്ടുകൊണ്ടോ കാർഡ് സ്വൈപ്പ് ചെയ്തുകൊണ്ടോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ കഴിയും. ഇവിടെ സാധനങ്ങൾ എടുത്തു തരാൻ ഒരാളുടെ ആവശ്യമില്ല. അതാണ് വെൻഡിങ് മെഷീൻ. മാൾ, ഓഫീസുകൾ, റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവിടങ്ങളിലൊക്കെ നമുക്ക് ഈ വെൻഡിങ് മെഷീൻ കാണാൻ കഴിയും. 1888 ന്യൂയോർക്കിലെ ഒരു ട്രെയിൻ സ്റ്റേഷനിൽ തോമസ് ആദം ഗം കമ്പനിയാണ് ആദ്യമായി വെൻഡിങ് മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അവരുടെ പ്രൊഡക്റ്റായ ടുട്ടി ഫ്രൂട്ടി ഗം വിൽക്കാൻ വേണ്ടിയാണ് ഈ വെൻഡിങ് മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തത്. ഈ ഒരു രീതിയിലായിരുന്നു ആദ്യത്തെ വെൻഡിങ് മെഷീൻ.